സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപുച്ചിൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. ഇന്ന് സങ്കീർത്തനം 148. ദൈവിക നിയമങ്ങളും ചട്ടങ്ങളും ജീവന്റെ പരിസരങ്ങളായി മാറുകയാണ്. പ്രഥമ ദൃഷ്ടിയ വൈരുദ്ധ്യങ്ങളെന്ന് തോന്നുന്നവയെ കൈകോർത്ത് നിർത്തിക്കൊണ്ട് സ്തുതി അണിനിരത്തുകയാണ് ഈ സങ്കീർത്തനം പ്രപഞ്ചവിധാനത്തെ മുഴുവൻ സൃഷ്ടിയുടെ ആദിമചാരുതയിലേക്ക്. അതേസമയം ഈ സങ്കീർത്തനത്തിന്റെ അവസാന ഭാഗമാകട്ടെ ദൈവത്തെ അടുത്തറിയുന്ന മനുഷ്യരുടെ സവിശേഷമായ ഒരു സ്തുതിയും വിടരുന്നുണ്ട്. ദൈവത്തെ അടുത്തറിയുന്ന മനുഷ്യരെ നൽകുന്ന വിശ്വാസ പ്രഘോഷണവും സ്തുതികളും വ്യത്യസ്തങ്ങളാണ്. അത് ദൈവത്തെക്കുറിച്ചുള്ള ആഴമായ അനുഭവത്തിൽ നിന്നും ചരിത്രപരമായ ഉൾക്കാഴ്ചയിൽ നിന്നും ഉളവാകുന്നതാണ്. പ്രപഞ്ച സങ്കല്പത്തിനും മീതെ ദൈവം തൊടുകയാണ് സൃഷ്ടിയെ മുഴുവൻ. അതേസമയം അതിൽ നിന്നും ചരിത്രത്തിൽ നിന്നും ദൈവത്തെ തൊട്ട മനുഷ്യരാണിവർ. ഈ സങ്കീർത്തനത്തിന്റെ താളഗതി ഇപ്രകാരമാണ്. ദൈവത്തെക്കുറിച്ചുള്ള ഈ അറിവ് ഇന്നത്തെ ധ്യാന വഴിയിൽ വളരെ പ്രധാനമായി നാം മനസ്സിലാക്കുകയാണ്. ഇന്ന് സുവിശേഷം യോഹന്നാൻ 16:12-15 വരെ. പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നമ്മെ പഠിപ്പിച്ചു തരുന്നു. അവിടുന്ന് വിശ്വാസ സമൂഹത്തിന്റെ നിയന്താവും മാർഗദർശിയുമാണ്. വരാനിരിക്കുന്നവയെക്കുറിച്ച് ഉൾക്കാഴ്ച നൽകുന്നു. അവൻ സത്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നു, കാരണം അവൻ സത്യാത്മാവാണ്. അതുകൊണ്ട് തന്നെ സഭയുടെ നിലപാടുകൾ എന്നത് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതാണ്, സത്യത്തോടുള്ള ആഭിമുഖ്യത്തിൽ നിന്ന് ഉണരുന്നത്. അല്ലാതെ ഭൂരിപക്ഷ തീരുമാനങ്ങളോ രാഷ്ട്രീയ ശരികളോ അല്ല. പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്ന് കേട്ടവയാണ് നമ്മെ പഠിപ്പിക്കുന്നത്, സ്വന്തം ഇഷ്ടപ്രകാരമല്ല. അവിടുന്ന് പിതാവിന്റെയും പുത്രന്റെയും മഹത്വം ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ആ മഹത്വത്തിനായി പ്രവർത്തിക്കാൻ നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അതായത് പരിശുദ്ധ തൃത്വത്തിൽ ആശയക്കുഴപ്പങ്ങളോ ഭിന്നതകളോ ഇല്ല. ഈ ഒരു കൂട്ടായ്മയാണ് സഭാതലത്തിലും മാനുഷിക കൂട്ടായ്മകളിലും പ്രതിഫലിക്കേണ്ടത്. ക്രിസ്തുനാഥന്റെ സഹന മരണങ്ങളുടെയും ഉത്ഥാനത്തിന്റെയും യഥാർത്ഥ അർത്ഥതലം പരിശുദ്ധാത്മാവ് നമുക്ക് പഠിപ്പിച്ചു തരും. ക്രിസ്തു യഥാർത്ഥ ദൈവപുത്രനാണെന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് വെളിവാക്കി തരും. ഇന്ന് അപ്പോസ്തല പ്രവർത്തനം 17. പൗലോസ് ആഥൻസിലെ വിഖ്യാതമായ പൊതുവേദിയായ സംവാദവേദിയായ അരിയോപാഗസിൽ എത്തിച്ചേരുകയാണ് യവന ചിന്തകരുമായി സംവദിക്കാനായി. യഥാർത്ഥ ലോകാധികാരി റോമാ ചക്രവർത്തിയല്ല, ക്രിസ്തുവാണെന്ന് പഠിപ്പിക്കാൻ ലൂക്കാസ് സുവിശേഷകൻ വളരെ വിദഗ്ധമായി ചില സൂചനകൾ അവതരിപ്പിക്കാറുണ്ട്. അപ്പോസ്തല പ്രവർത്തനം 2 വിവരിക്കപ്പെടുന്ന ജനവിഭാഗങ്ങൾ റോമിന്റെ വ്യാപ്തിയെ കുറിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഗ്രീക്കോ റോമൻ പ്രദേശങ്ങളിലൂടെയുള്ള യാത്രാവിവരണങ്ങൾ, ഗ്രീക്ക് കടലിലൂടെയുള്ള കപ്പലോട്ടങ്ങളെല്ലാം സുവിശേഷത്തെ തടുക്കാനാകാത്തൊരു ശക്തിയായി അവതരിപ്പിക്കുന്നതിന്റെ സൂചനയാണ് റോമൻ സൈനിക വൃത്താന്തങ്ങളിൽ കാണപ്പെടുന്നത് പോലെ. ഇവിടെ ഇതാ അരിയോപാഗസിൽ പൗലോസ് അങ്ങനെ ഗ്രീക്കോ റോമൻ സൈദ്ധാന്തിക മേഖലയുടെയും സാംസ്കാരിക തളത്തിന്റെയും മീതെ മേൽക്കൈ നേടുന്നുവെന്ന് വേണമെങ്കിൽ നമുക്ക് വായിച്ചെടുക്കാനാകും. ഉയർത്തെഴുന്നേറ്റ് വന്ന സോക്രട്ടസ്, സോക്രട്ടസ് റിഡീവിവസ് എന്ന പൗലോസിനെ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കുന്ന പണ്ഡിതരുമുണ്ട്. തന്റെ കാലത്തെ ജനങ്ങളെ സത്യാന്വേഷണത്തിലേക്കും കപടമായ ആരാധനയിൽ നിന്നുള്ള തിരിച്ചുവരവിലേക്കും പ്രേരിപ്പിച്ച ഒരു മഹാരഥനാണ് സോക്രട്ടസ്. ചോദ്യോത്തരങ്ങൾ കൊണ്ട് ആത്മവിശകലനം ചെയ്ത് സത്യത്തെ ഇതിൽ വിരിയിക്കാൻ അദ്ദേഹം പഠിപ്പിച്ച വഴിയാണ് എലെങ്കസ്. വയറ്റാട്ടി പ്രസവത്തിന് സഹായിക്കുന്നത് പോലെ സത്യത്തെ അവതീർണമാക്കാൻ. റോമൻ ചിന്തകനായ സിസറോ അഭിമാനപൂർവ്വം പറഞ്ഞിരുന്നത് റോമിന്റെ പുകഴ്ച എന്നത് ആഥൻസിൽ നിന്ന് കൈമാറി വന്നതാണ് എന്ന്. റോം ആസ് എ കൾച്ചറൽ എയർ ഓഫ് ആഥൻസ്. എന്നാൽ ശ്രീഹായാകട്ടെ ആഥൻസിലെത്തുമ്പോൾ അതിന്റെ നിരവധിയായ ക്ഷേത്രങ്ങളും ആരാധനാ തലങ്ങളും കാണുമ്പോൾ ഇതൊരു വിഗ്രഹാരാധനയുടെ കാട്ടരങ്ങായിട്ടാണ് മനസ്സിലാക്കുന്നത്. എ ലക്ഷൂറിയൻ ഫോറസ്റ്റ് ഓഫ് ഐഡൽസ്. ഈ ഒരു അസ്വസ്ഥതയാണ് ശ്രീഹായ ഗ്രസിക്കുന്നത്. അദ്ദേഹം അതിൽ പ്രകോപിതനായി എന്നാണ് യഥാർത്ഥത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രീക്ക് ചിന്തകരോട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനും സംവദിക്കാനും ശ്രീഹ കടന്നു വരുന്നു. ആഥൻസുകാരുടെ കൗതുകം വളരെ പുകൽപ്പെട്ടതാണ്. നവീനമായ ആശയങ്ങളോടുള്ള അവരുടെ കൗതുകം, കൈനോറ്റെറോൺ, ഇത് അവരുടെ അന്വേഷണ ത്വരയുടെ ഒരു ഭാഗമാണ്. അതേസമയം അതുമൂലം ആശയദൃഢത ഇല്ലാതായി പോകുന്ന സന്ദർഭങ്ങളും കാണുന്നുണ്ട്. ശ്രീഹ അതുകൊണ്ട് തന്നെ ഒരു നവീനമായ ആശയം പോലെയാണ് സുവിശേഷത്തെ ഇവിടെ അവതരിപ്പിക്കുന്നത്. അതും നിലവിലുള്ള അവരുടെ വിശ്വാസ വഴികളെ അപഗ്രഥിച്ചുകൊണ്ടും അതിനോട് താരതമ്യപ്പെടുത്തിക്കൊണ്ടും. വിജാതീയ മതങ്ങളുമായി ശ്രീഹ ഇവിടെ സമവായം സൃഷ്ടിക്കുകയല്ല, ശരിക്കും പറഞ്ഞാൽ അവയുടെ ആത്യന്തികമായ അപര്യാപ്തതകളെ വെളിവാക്കുകയാണ് സൂക്ഷ്മതയോടെ. അല്ലയോ ആഥൻസുകാരെ, നിങ്ങൾ വലിയ ഭക്തന്മാരാണെന്ന് ഞാൻ കാണുന്നു. ശ്രീഹ ഇത് പറഞ്ഞു തുടങ്ങുമ്പോൾ ഭക്തിയെ കുറിക്കുന്ന വാക്കിന് ഭക്തി എന്ന് മാത്രമല്ല അന്ധവിശ്വാസം എന്നുകൂടി അർത്ഥമുണ്ട്. ദൈവത്തെ വികലമായി ചിത്രീകരിക്കുന്നതാണല്ലോ അന്ധവിശ്വാസം. മാത്രമല്ല സകല ദേവന്മാരുടെയും പ്രതിഷ്ഠകളുടെ ഇടയിൽ അജ്ഞാത ദേവൻ എന്നൊരു പ്രതിഷ്ഠ അവിടെ ശ്രീഹ കാണുന്നുമുണ്ട്. എല്ലാത്തിനും ദേവന്മാരുണ്ടെന്നിരിക്കെ ഇനി ഏതെങ്കിലും കാരണവശാൽ ഒരു ദേവൻ അവഗണിക്കപ്പെടാതിരിക്കാൻ ഇങ്ങനെയൊരു സുരക്ഷാ ക്രമീകരണം അവർ ചെയ്തു വെക്കുന്നതാണ്. ദൈവകോപം ഏൽക്കാതിരിക്കാൻ അജ്ഞാതനായ ദേവന് ഒരു പ്രതിഷ്ഠ. ചുരുക്കി പറഞ്ഞാൽ അജ്ഞതയിൽ നിന്നാണ് ഇവർ ആരാധിക്കുന്നത്. പൗലോസ് ഈ അജ്ഞാതനായ ദേവനിൽ നിന്ന് ക്രിസ്തുവിലേക്കുള്ള വാതായനം തുറന്നുവെക്കുകയാണ്. ലൂക്ക 16:27, യോഹന്നാൻ 14:9 എല്ലാം പറയുന്നത് പോലെ ദൈവം നമുക്കായി തന്നെ തന്നെ ഏറ്റവും പരിചിതനാക്കിയത് ക്രിസ്തുവിലൂടെയാണ്. അതായത് ക്രിസ്തുവിനെ കാണുന്നവൻ ദൈവത്തെ കാണുന്നു. ദൈവം മേലിൽ അജ്ഞാതനല്ല, ദൈവവുമായുള്ള സജീവ ബന്ധത്തിൽ നിന്നാണ് ക്രിസ്തീയത ഉരുവാകുന്നത് പോലും. ദൈവം നമ്മെ ആദ്യമേ സ്നേഹിച്ചതിൽ നിന്നാണ് നാം സ്നേഹിക്കുന്നതും. ക്രിസ്ത്യാനികൾക്ക് അജ്ഞാതനും അഗ്രാഹ്യനുമായ ഒരു ദൈവമല്ല ഉള്ളത്, കൂടെയുള്ള ദൈവമാണ്.
അതുകൊണ്ട് തന്നെ ശ്ലീഹ ഇവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങളുടെ രത്നച്ചുരുക്കം നമുക്ക് ഇപ്രകാരം മനസ്സിലാക്കാം. എല്ലാത്തിനെയും സൃഷ്ടിച്ച ദൈവം മനുഷ്യനിർമ്മിതമായ ആലയങ്ങളിലല്ല വസിക്കുന്നതെന്ന്, അവിടുന്ന് എല്ലാ മനുഷ്യരെയും ഒന്നാക്കിയിരിക്കുന്നു, ഈ മനുഷ്യരിലാണ് ദൈവഛായ കുടികൊള്ളുന്നതും, അവിടുന്ന് ഉയർപ്പിച്ച മനുഷ്യനായ ക്രിസ്തു എല്ലാവരെയും നീതിയോടെ വിധിക്കാൻ വരികയും ചെയ്യുന്നു. ഇന്നലെ നാം കണ്ടതുപോലെ പരിശുദ്ധാത്മാവ് നമുക്ക് പഠിപ്പിച്ചു തരുന്ന സത്യവും നീതിയും ന്യായവിധിയെക്കുറിച്ചുള്ള ബോധ്യവും ഇത് തന്നെയാണ്. എല്ലാവരും ദൈവത്തിലേക്ക് തിരിച്ചു വരുവാൻ. Thank you.